Kidophone. ഹലോ ഡിയേഴ്സ്, ഇത് കണ്ടോ? ഈ വാവയുടെ കയ്യിൽ എന്തായിരിക്കണേ എന്നൊന്ന് പറയാവോ? ഈ വാവയുടെ കയ്യിൽ എന്തായിരിക്കണേ? ബോള്. ബബ്ബ ബോൾ. എന്താ? ബബ്ബ ബോൾ. ഇതാരാ ഇത്? ബോൾ. ഞാനയുടെ കയ്യില് ബോൾ ഉണ്ടല്ലേ? He is a boy. The boy has a ball. ബോയുടെ കയ്യിൽ എന്താ ഉള്ളത്? ബോൾ. Yes, you are right. അപ്പൊ ഇന്ന് നമുക്ക് ബെൻ എന്ന് പറയുന്ന ബോയുടെ കഥ കേൾക്കാം കേട്ടോ. എന്താ പേര്? ബോയുടെ പേരെന്താ? ബെൻ. ബെൻ is a boy. Ben is a boy and he has a toy. Toy എന്താ toy? ഒരു ball and a bat. He has a ball and a bat. എന്നിട്ടോ what he did? അവൻ എന്താ ചെയ്തെന്നറിയോ? ആ കുട്ടിയുടെ കയ്യില് ബെന്റെ കയ്യില് ഒരു ബോളും ഒരു ബാറ്റും ഉണ്ടായിരുന്നു. ഈ ബാറ്റ് വെച്ചിട്ട് he was going to play. Ben hit the ball with a bat. Ben എന്താ ചെയ്തത്? ബാറ്റ് വെച്ചിട്ട് ബോളിനിട്ട് ഒറ്റയടി. അപ്പൊ എന്താ സംഭവിച്ചെന്നറിയോ? ആ ബോള് വേഗം പോയി ഒരു ബീ ഹൈവില് പോയി മുട്ടി. എവിടെ പോയി മുട്ടി? ഒരു ബീ ഹൈവില്. ബീ ഹൈവ് എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? തേനീച്ചക്കൂട്. എന്താണ്? തേനീച്ചക്കൂട്. തേനീച്ചക്കൂടിൽ വന്ന് മുട്ടിയപ്പോഴത്തേക്ക് എന്ത് പറ്റി? ആ തേനീച്ച, the bees came. ആര് വന്നു? The bees came. ഇത് കണ്ട് നമ്മുടെ ബെൻ പേടിച്ച് ഒറ്റ ഓട്ടം. അപ്പോഴത്തേക്ക് ബീ എങ്ങനെയാ വന്നതെന്നറിയോ? ബീ ബസ്. എങ്ങനെയാ വന്നത്? ബീ ബസ്. അപ്പൊ നമ്മള് ബെന്റെ കഥ കേട്ടല്ലേ? ബബ്ബ ബെൻ. എന്തിന്റെ ആരുടെ കഥയാ കേട്ടത്? ബബ്ബ ബെൻ. ബെൻ എന്താ ചെയ്തത്? ബെന്റെ കയ്യിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നേ? ബബ്ബ ബോൾ. ബെന്നിന്റെ കയ്യിൽ എന്താ ഉണ്ടായിരുന്നേ? ബബ്ബ ബോൾ. പിന്നെ ഒരു സാധനം കൂടി ബെന്നിന്റെ കയ്യിൽ ഉണ്ടായിരുന്നല്ലോ. ബബ്ബ ബാറ്റ്. എന്താ ഉണ്ടായിരുന്ന? ബബ്ബ ബാറ്റ്. മിടുക്കര്. ഇനി നമുക്ക് ബെന്നിന്റെ ബാറ്റിന്റെയും ബോൾ വെച്ചിട്ടുള്ള ഒരു പാട്ട് കേൾക്കാം. എന്താ കേൾക്കാം? പാട്ട്. വെരി ഗുഡ്. അപ്പൊ നമുക്കൊരു പാട്ട് കേൾക്കാം. Bring your bat and bring your ball. ഒന്നുകൂടി പാടിക്കേ. Bring your bat and bring your ball. Bring your bat and bring your ball to the park to play. Okay, അപ്പൊ നമ്മള് ബി, ബേർഡ് സൗണ്ട് ആണ് കേട്ടത്. ബിയുടെ സൗണ്ട് ബ എന്നാണ്. ബ. Thank you.